friends, welcome back to my channel. Radwa's Art and Craft എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഹൗസ് ബോട്ട് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് അടുക്കുന്ന മുമ്പ് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് കുത്തിപ്പൊട്ടിക്കുക. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ നല്ല രസമുണ്ട്. അപ്പോൾ കുറേ കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഇതിൽ ഇട്ടിട്ടുള്ളൂ, നല്ലോണം കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കസാല കളിയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Under this by from Radwa Art and Craft. Bye bye.